தூதருமாய் மிகத்தேரதில் என் பிரிய ரட்சகரே போல் சோபிக்குமாதினம் பிரதான தூதன் தன் காஹளம் கேட்டிடும்போல் சுத்தரின் கணமுயர் குமக்ஷயராய் மறுரூபம் பிராபிக்கும் அந்நாளில் நாம் மாறிடுமாதினம் நமுக்காயொருக்கிய அற்புத பவனம் கர்த்தன் வரவினாயொருங்கிடுக சர்வமிழிகளும் தர்சிச்சிடுமா பிரத்யக்ஷதையன் இயேசு வரும்போ സാബത്ത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻമനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻമനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആലപ്പുഴ പത്തനംതിട്ട സെക്ഷൻ ഒരുക്കിയിരിക്കുന്ന ഈ ശാബത്ത് സ്കൂൾ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ശുശ്രൂഷയുടെ ആരംഭമായി നമുക്ക് ഏവർക്കും സത്യപ്രതിഭ ഗാനങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന് 196-ാമത്തെ പാട്ട് നമുക്ക് പാടാം. Shoo-wee.
തുടർന്ന് വേദഭാഗം വായിച്ച് പ്രാർത്ഥിക്കുന്നതിനായിട്ട് മിസ് കെസിയ എലിസബത്ത് ജോണിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വേദവായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം സങ്കീർത്തനങ്ങൾ 93. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു. നീ അനാദിയായി ഉള്ളവൻ തന്നെ. യഹോവെ, പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻതിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. യഹോവെ, വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്കും ഉചിതം തന്നെ. ഈ വായിച്ചു കേട്ട തിരുവചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. അടിങ്ങളെ ഏറ്റവും അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, ദൈവമേ, ഒരാഴ്ചകൾക്ക് ശേഷം അടിങ്ങൾക്ക് ഒരിക്കൽ കൂടി തിരുസന്നിധിയിലായിരിക്കാൻ തന്ന വൻകൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി അടിങ്ങളുടെ ഈ പ്രോഗ്രാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അവിടുത്തെ മക്കളെയും തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ ദൂതന്മാരാൽ നീ അവിടുന്ന് കാവൽ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശുപ്പ. ദൈവമേ, തുടർന്ന് നടക്കുന്ന എല്ലാ ആരാധന കാര്യങ്ങളിലും നിന്റെ കൃപയും സാന്നിധ്യവുമായി നീ അവിടുന്ന് കൂടെ ഇരിക്കുമാറാണ്. അടിയൻ ചോദിച്ചത് ചുരുക്കമെങ്കിലും അധികമായ നന്മകളെ കൊണ്ട് അവിടെ നടക്കണം. മാനമഹത്വവും അവിടുന്ന് എടുക്കണം. എല്ലാം യേശു നാമത്തിൽ തന്നെ, ആമേൻ. ഈ സമയം ഫീച്ചർ ടോങ്ങിനായി ജോസൂട്ടി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ ഫീച്ചർ ടോക്ക് പ്രവാസ ജീവിതം എന്ന തലക്കെട്ടിനെ ആസ്പദമാക്കി സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. COVID-19 ബാധയെ തുടർന്നാണ് പ്രവാസികളെക്കുറിച്ച് നാം അധികമായിട്ട് കേൾക്കുന്നത്. അന്യനാടുകളിൽ പോയി താമസിക്കുകയും ജോലി, വിദ്യാഭ്യാസം മുതലായവ നടത്തുകയും ചെയ്യുന്നവരെയാണ് നാം പ്രവാസികളെന്ന് വിളിക്കുന്നത്. അവിടെ പല കഷ്ടതകളും പ്രയാസങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. ഇത് നേരിടുമ്പോൾ സ്വന്തം നാട്ടിൽ അവർ കൂടുതൽ സുരക്ഷിതത്വം ലഭിക്കുമെന്ന് അവർ കരുതുന്നു. അവിടേക്ക് മടങ്ങിപ്പോകാൻ തക്കവണ്ണം അവരെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രിയരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതവും ഇതുപോലെ പ്രവാസ ജീവിതമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രയാസ ഘട്ടത്തിലും നമ്മൾ തളരാതെ ജീവിക്കുന്നത്. ദൈവവിളി കേട്ട് അബ്രഹാം നാടുവിട്ട് ഇറങ്ങി പിന്നീട് പല സ്ഥലങ്ങളിൽ താമസിച്ച് തൻ്റെ വേല താൻ ചെയ്തു. പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ് അബ്രഹാം വിശ്വാസികളുടെ പിതാവ് എന്ന പേരിന് അർഹനായി തീർന്നത്. മോശ ചെറുപ്പം മുതലേ പ്രവാസ ജീവിതമാണ് നയിച്ചത്. ദൈവ നിയോഗത്താൽ ഇസ്രയേൽ മക്കളെ വിടുവിക്കുവാനും ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ടു പോകുവാനും മോശയ്ക്ക് സാധിച്ചു. പ്രയാസങ്ങൾ, യാതനകൾ ഏറെ അനുഭവിച്ചു. എന്നാലും ദൈവത്തെ താൻ മറന്നില്ല. യേശുവും ശിഷ്യന്മാരും പ്രവാചകന്മാരും അവരുടെ നാടുവിട്ടിറങ്ങി പല സ്ഥലങ്ങളിലും അവരെ സുവിശേഷ വേല ചെയ്തു. തികച്ചും പ്രവാസ ജീവിതമാണ് അവർ നയിച്ചത്. പ്രിയരെ, ഇവരെല്ലാവരും സ്വർഗം അവരുടെ ഭവനമായി കരുതിയിരുന്നു. അതിന് അവർ ഈ ലോകത്ത് വസിക്കുന്നതിനേക്കാളും ദൈവത്തോടു കൂടെ വസിക്കുവാൻ ആഗ്രഹിച്ചു. ഇസ്രയേൽ മക്കളും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അവരെ പീപ്പിൾ ഓൺ ദ മൂവ് എന്ന് അറിയപ്പെടുന്നു. അതുപോലെ ദൈവവും ഗോഡ് ഓൺ ദ മൂവ് എന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കും. അങ്ങനെ ബൈബിളിലെ ഈ സന്ദർഭങ്ങളിൽ നാം ഇന്ന് കാണുന്നത് ദൈവം നമുക്ക് വേണ്ടി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തോട്ട് നീങ്ങിയതായിട്ട് ആണ്. ഈ സന്ദർഭങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കുവാൻ തക്കവണ്ണം സാധിക്കും. ഒന്നാമതായി വേർഡ് ഓഫ് ഗോഡ്, അതിന് ലത്തീൻ ഭാഷയിൽ പറയുന്നത് വെർബം ഡി എന്നാണ്. വേദപുസ്തകത്തിൽ നിന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ ഉണ്ടായിരുന്നതായ ദൈവം നമുക്ക് വേണ്ടി
സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവതരിച്ചു. ദൈവം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങി. ദൈവം സ്വർഗാരോഹണം ചെയ്ത് തനിക്ക് നല്ലൊരു മാതൃക കാണിക്കുവാൻ തക്കവണ്ണം സാധിച്ചു. 33.5 വർഷക്കാലം ഇവിടെ പ്രവാസ ജീവിതം നയിച്ചു. പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് ദൈവരാജ്യത്തെക്കുറിച്ച് അറിയിച്ചു. അതുകൊണ്ട് അവർ ഗോഡ് ഈസ് എ ഗോഡ് ഓൺ മൂവ് എന്ന് അറിയപ്പെടുന്നത്. ഈ ഒന്നാമത്തെ സന്ദർഭത്തിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രയാണം ചെയ്തു എന്ന് നാം കാണുന്നു. രണ്ടാമതായി നാം കാണുവാൻ പോകുന്നത് മിഷൻ ഓഫ് ഗോഡ്. ലാറ്റിൻ ഭാഷയിൽ മിഷ്യോ ഡി എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 3:16 വാക്യം ഇപ്രകാരം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാണ്. ദൈവം ഈ ലോകത്ത് പാപികളെ രക്ഷിക്കുവാൻ വന്നു. ക്രൂശമരണം തൻ മരിച്ചു. പാപത്തിൻ്റെ ഫലമായ മരണം തൻ്റെ മേൽ താൻ വഹിച്ചു. ഇതായിരുന്നു ലോകത്തിൽ വന്നതിൻ്റെ മിഷൻ അഥവാ ഉദ്ദേശം. ഈ മിഷൻ പൂർത്തിയാകുന്നത് 3-ാം നാൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോഴാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ദൈവം മരണത്തെ ജയിച്ച് ജീവനിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അവർ ഗോഡ് മൂവ്ഡ് ഫ്രം ഡെത്ത് ടു ലൈഫ്. ഇതാണ് നമുക്ക് കാണുവാനുള്ളതായ രണ്ടാമത്തെ സന്ദർഭം. ദൈവം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നീങ്ങി. ആദ്യം നാം കണ്ടത് ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവതരിച്ചു. അതിനുശേഷം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നീങ്ങി. ഇനി 3-ാമത് കാണുവാൻ പോകുന്നത് വിഷൻ ഓഫ് ഗോഡ്. അതായത് ലാറ്റിൻ ഭാഷയിൽ പറയുന്നത് വിഷ്യോ ഡി എന്നാണ്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. യോഹന്നാന്റെ സുവിശേഷം 14:3 ഇപ്രകാരം നാം വായിക്കുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമുക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കുവാനായി ദൈവം സ്വർഗത്തിലേക്ക് പോയി. ദൈവം ഇരിക്കുന്നിടത്ത് നമ്മളും ഇരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. ദൈവം സഞ്ചരിച്ച് അതുപോലെ തന്നെ നാമും ഒരു നാൾ ഭൗതിക ലോകത്തിൽ നിന്ന് സ്വർഗീയ ഭവനത്തിലേക്ക് സഞ്ചരിക്കേണ്ടതാണ്. അതിന് പ്രവാസ ജീവിതം നാം ഇന്ന് നയിക്കുന്നു. ഈ ലോകത്തിലെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്, കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്, എങ്കിലും സ്വർഗീയ ഭവനത്തിന് വേണ്ടി നാം എല്ലാവരും കാത്തിരിക്കുന്നു. അത് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവണ്ണം നമുക്ക് പ്രവർത്തിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഈ സമയം ഒരു പ്രത്യേക ഗാനം കേൾക്കാം. അതിനായി മിസ്സിസ് വിജയമ്മ ജോസഫിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആണല്ലേ എൻ ജീവനേ.
ഈ സമയം മിഷൻ റിപ്പോർട്ട് വായിച്ചു കേൾപ്പിക്കാനായിട്ട് മിസ്സ് സുജ ക്രിസ്റ്റഫറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഹാപ്പി സബത്ത്. ദേവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ആഴ്ചത്തെ മിഷൻ റിപ്പോർട്ടിൻ്റെ തലക്കെട്ട് നീണ്ട പാത തിരികെ ഭവനത്തിൽ. ഇത് നമ്മൾ എഴുതി അറിയിക്കുന്നത് ലൈബ്രറിയിൽ നിന്ന് അൽഫാൻസോ പീറ്റർ ആണ്. 19-കാരനായ അൽഫാൻസോ പീറ്റർ ലൈബ്രറിയിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടായത് മൂലം ട്രെയിൻ കയറി ഗിനിയയിലേക്ക് പലായനം ചെയ്തു. ആ യാത്ര അവൻ 8 രാജ്യങ്ങളിലൂടി കടന്നു പോകുമെന്നോ 14 വർഷത്തിന് ശേഷം അവനൊരു ഗിനി ഇന്തോനേഷ്യൻ ഭാര്യയുമായി വിവാഹം ചെയ്ത് തിരിച്ച് ലൈബ്രറി വരുമെന്ന് അവൻ അറിഞ്ഞില്ല. അൽഫാൻസോ പീറ്റർ ലൈബ്രറി വിട്ടത് 1992-ലാണ്. പക്ഷേ ഈ സമയം അവൻ ഒരു ദുഷ്കരമായ സമയമായിരുന്നു. അവന് ചെറുപ്പകാലത്തിലെ അഡ്വന്റിസ്റ്റ് സഭ അവൻ ഉപേക്ഷിച്ചു. ചില സ്നേഹിതരുടെ സഹായത്താൽ അവൻ ഒരു സ്കൂളിൽ ചേർന്നു. പക്ഷേ അവനൊരു ഭവനമില്ലായിരുന്നു. ഏത് മാർഗം ഉപയോഗിച്ച് പണം സമ്പാദിക്കാൻ അവന് റെഡിയായിരുന്നു. അവൻ മയക്കുമരുന്ന് വിറ്റും കള്ളപ്പണം വെളുപ്പിച്ചും ആൾക്കാരെ ചതിച്ചുമൊക്കെ പണം സമ്പാദിച്ചു. ഒരു വർഷത്തിന് ശേഷം കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടി അവൻ ഒരു ഗിനിയൻ പാസ്പോർട്ട് നിയമാനുസൃതമില്ലാതെ സംഘടിപ്പിച്ച് അവന് സെനിഗലിലേക്ക് യാത്ര ചെയ്തു. 4 വർഷം അവർ സെനിഗലിൽ താമസിച്ച് അവൻ ഇതുപോലെ മയക്കുമരുന്ന് വിറ്റും കള്ളപ്പണം വെളുപ്പിച്ചും ആൾക്കാരെ ചതിച്ചും ഒക്കെ പണം നേടി. പിന്നീട് അവന് കൂടുതൽ അവസരങ്ങൾക്കായി തുനീഷ്യ, യോർദാൻ, ഇന്ത്യ, ഇന്തോനേഷ്യ, തായ്ലൻഡ് മുതലായ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തു. അവിടെയും ഇതുപോലെ പഴയ മാർഗങ്ങൾ തന്നെ അവൻ ഉപയോഗിച്ചു പണം നേടാൻ. പണം കൊണ്ട് എന്തും ചെയ്യാമെന്നവൻ മനസ്സിലായി. ഒരു വിസ സംഘടിപ്പിക്കാൻ പോലും പ്രയാസമില്ലെന്നവൻ മനസ്സിലായി. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ എന്ന തലസ്ഥാനം വെച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. അവൻ നേരത്തെ അഡ്വന്റിസ്റ്റ് പള്ളിയിൽ പോയത് അവൻ ചിന്തിച്ചു. അതുപോലെ അവൻ്റെ ഇപ്പോഴത്തെ ബൈബിൾ കൽപ്പനാരഹിതമായ ജീവിതം ഓർത്ത് അവന് ദുഃഖിച്ചു. ഒരു സ്പെയിൻകാരൻ്റെ കൂടെ അവൻ ചൂത്തുകളിയിൽ ഏർപ്പെട്ടപ്പോൾ അവന് ഈ സ്പെയിൻകാരൻ അദ്ദേഹത്തിനോട് ദൈവത്തെ പറ്റി സംസാരിച്ചു. സ്പെയിൻകാരൻ പിന്നീട് അൽഫോൻസോയെ അദ്ദേഹത്തിൻ്റെ പള്ളിയിലോട്ട് ക്ഷണിച്ചു. അപ്പം ആ ഞായറാഴ്ച പള്ളി നടത്തിയിരുന്നത് ഒരു അമേരിക്കൻ മിഷണറിയാണ്. അമേരിക്കൻ മിഷണറി ഈ അൽഫോൻസോയുടെ അവസ്ഥ കേട്ടപ്പോൾ അദ്ദേഹം അൽഫോൻസോയ്ക്ക് വേണ്ടി വീട്ടുവാടക കൊടുക്കാമെന്ന് സമ്മതിച്ചു. പകരമായിട്ട് അൽഫോൻസോ അവൻ്റെ പള്ളിയിലെ പരിശ്രമമൊക്കെ പരിപാലിക്കുകയും അതുപോലെ അവന് സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യാമെന്നും അവന് സമ്മതിച്ചു. അവൻ്റെ അഡ്വന്റിസ്റ്റ് ജീവിതത്തെ കുറിച്ച് അവൻ ചിന്തിച്ചു. അഡ്വന്റിസ്റ്റ് സഭയുടെ ഒരു അഡ്രസ് സംഘടിപ്പിച്ച് അവന് പിന്നീട് എല്ലാ ശനിയാഴ്ചയും അഡ്വന്റിസ്റ്റ് പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞായറാഴ്ച അവന് മറ്റ് സഭയിൽ പോയി ജോലി ചെയ്യുകയും ചെയ്യുമായിരുന്നു. അവന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ അവന് പോയിട്ടില്ലായിരുന്നു. അവൻ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ആരും അവൻ സഹായിക്കാനില്ലായിരുന്നു.
അവൻ ലൈബ്രറിയെ വിട്ടത് പിന്നെ പേനസ്നോട് ഒരിക്കലും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഈ അഡ്വന്റിസ്റ്റ് സഭ അതിനുവേണ്ടിയുള്ള അവസരം ഒരുക്കി. അങ്ങനെ അവന് ഇങ്ങനെ ജോലി ചെയ്തതിൻ്റെ ഇടയ്ക്ക് മിഷണറി വേലക്കാരുടെ ഒരു അവരുടെ വീട്ടുജോലികൾ നോക്കുന്ന ഒരു ആളുടെ ബന്ധുവായ വെസ്റ്റീനെ പരിചയപ്പെട്ടു. അങ്ങനെ അവളുമായിട്ട് ഇവന് സ്നേഹത്തിലായി. പിന്നീട് അവർ വിവാഹം കഴിച്ചു. 3 വർഷത്തിന് ശേഷം ഞായറാഴ്ച പള്ളി അൽഫോൻസോ കൊടുത്ത സഹായമെല്ലാം നിർത്തി അവൻ പിന്നെയും മയക്കുമരുന്ന് വിൽക്കാൻ തുടങ്ങി. അദ്ദേഹം പിന്നീട് ചൈനയിൽ യാത്ര ചെയ്തു കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടി. 4 മാസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ കൊണ്ടുവന്നു. അങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുക്കണമെന്ന് അവന് തീരുമാനിച്ചു. അങ്ങനെ അവന് ഒരു പുസ്തകശാലയിൽ പോയി ഒരു ഇംഗ്ലീഷ് ബൈബിൾ കരസ്ഥമാക്കി. അവന് സഭാപ്രസംഗി എന്ന പുസ്തകം വായിച്ചപ്പോൾ എല്ലാം മായ എന്ന വചനം അദ്ദേഹം വായിച്ചു. എൻ്റെ ജീവിതം മുഴുവനും മായ ആണെന്ന് അദ്ദേഹം ചിന്തിച്ചു. എനിക്ക് ആഫ്രിക്കയിലേക്ക് എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ 2006 അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ വെസ്റ്റീനിയൻ കൂട്ടി പോയി. അവിടെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ അദ്ദേഹത്തിനെ സന്തോഷമായിട്ട് സ്വീകരിച്ചു. പിന്നീട് എല്ലാ ശനിയാഴ്ചയും അദ്ദേഹം അഡ്വന്റിസ്റ്റ് പള്ളിയിൽ പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു. കുറച്ചു കാലം കഴിഞ്ഞിട്ട് വെസ്റ്റീനയും പള്ളിയിൽ പോകാൻ തുടങ്ങി. അവളും അവളുടെ ഹൃദയം ദൈവത്തിനോട് സമർപ്പിച്ചു. ഇപ്പോൾ അൽഫോൻസോ ഒരു തടി കച്ചവടക്കാരനാണ്. അവൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്ത് ഒരു പലചരക്ക് കട നടത്തുന്നുണ്ട്. അവർക്കിപ്പം 3 കുട്ടികളുണ്ട്. ആദ്യത്തെ കുട്ടി 12 വയസ്സും രണ്ടാമത്തെ കുട്ടി 8 വയസ്സും മൂന്നാമത്തെ കുട്ടി 5 വയസ്സുമാണ്. അൽഫോൻസോ തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത കൃപകളെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. എനിക്ക് കുറ്റബോധമുണ്ടായപ്പോൾ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ദൈവഭയം എന്നിൽ വരികയും ദൈവം എനിക്ക് ജ്ഞാനം തരികയും ചെയ്തു. ലൈബീരിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ നശിച്ചുപോയ ഒരു ആ സ്കൂളിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു പ്രാഥമിക വിദ്യാലയം പണിയുന്നുണ്ട്. നമ്മുടെ 13-ാം വാരത്തിൻ്റെ കാണിക്ക ഒരു ഭാഗം ഇതിനു വേണ്ടി വിനിയോഗിക്കപ്പെടുന്നുണ്ട്. ഔദാര്യമായി നൽകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മിഷൻ റിപ്പോർട്ട് അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശുശ്രൂഷയുടെ അവസാനമായി നമുക്ക് ഏവർക്കും സത്യപ്രദീപ ഗാനങ്ങൾ എന്ന ഈ പാട്ടുപുസ്തകത്തിലെ 851-ാമത്തെ പാട്ട് പാടാം. ജീവനാദം ഈശുവേ ഇതുപോ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹ
ശബത് സ്കൂൾ ശുശ്രൂഷയുടെ അവസാനമായി നമുക്ക് മിസ്സിസ് വിജയമ്മ ജോസഫുമായി ചേർന്ന് പ്രാർത്ഥിക്കാം. നമുക്കേവർക്കും നമ്മുടെ തലകളെ വണക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായി വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, ഈ വിശുദ്ധ ദിവസത്തിൻ്റെ കർത്താവ് പ്രഭാത സമയത്ത് പല ഭവനങ്ങളിലും പലയിടങ്ങളിലുമായിരുന്നു ഞങ്ങൾക്ക് വിശുദ്ധ ദേവാലയത്തിൽ ഒരുമിച്ച് വന്ന് കൂടുവാനും ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം നൽകിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എൻ്റെ ദൈവമേ, വിശുദ്ധ ശാപ സ്കൂളിലെ ഭാരവാഹിത്വം വഹിച്ചതായ കുഞ്ഞുങ്ങളെല്ലാം ദൈവകരങ്ങൾ സമർപ്പിക്കുന്നു കർത്താവെ. ഇവിടെ നടന്നതായ കർത്താവെ ആഗോള മിഷൻ റിപ്പോർട്ട് വായനയും അതുപോലെ തന്നെ ഫ്യൂച്ചർ ടോക്ക് സംസാരിച്ചതോ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ കർത്താവെ സ്പെഷ്യൽ സോങ് പാടിയ മക്കളെയൊക്കെയും ദൈവസന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് ദൈവം നൽകുന്നതായ ഓരോ സമയവും പിതാവ് ഏൽപ്പിക്കുന്നതായ വേല, അങ്ങയുടെ വേല വിശ്വസ്തയോടെ സന്തോഷത്തോടെ ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾ ഏവരെയും അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തെമ്പാടും നടക്കുന്നതായ വിശുദ്ധ ശാപ സ്കൂളിനെയും വിശുദ്ധ ആരാധനയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പാഠപഠനത്തിനായി സ്തോത്രം ചെയ്യുന്നു. പാഠം പഠിപ്പിക്കുന്നതായ കർത്താവെ ദേവദാസനെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ അല്പസമയം കൊണ്ട് ദിവസങ്ങളിലിരുന്നു കർത്താവ് തുടർന്നും ദൈവമേ, ഞങ്ങളുടെ ഡിവൈൻ സർവീസിലും കർത്താവെ ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്ന ദൈവദാസനോട് കൂടെ ഇരിക്കണമേ. അങ്ങയുടെ നിഴൽ മറവിൽ നിന്നുകൊണ്ട് സംസാരിച്ച് കർത്താവെ ദൈവമേ, ഞങ്ങൾ മറിഞ്ഞിരിക്കുന്ന മർമ്മത്തെ വെളിപ്പെടുത്തി തരുവാൻ തക്കവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ ഈ കാലയളവ് കർത്താവെ ഞങ്ങളൊക്കെയും വളരെ ഭാരത്താലും പ്രയാസത്താലും ഭയാനകമായ വിഷമത്താലൊക്കെയും ഞങ്ങളായിരിക്കുന്നു കർത്താവെ. ഈ മഹാമാരിയാൽ ഞങ്ങളൊക്കെയും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വിശുദ്ധ ദേവാലയത്തിൽ ഞങ്ങളുടെ ജനങ്ങൾക്കെല്ലാം കൂടി വന്നിരുന്ന കർത്താവെ ആരാധിക്കാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ കർത്താവെ ആലപ്പുഴ പത്തനംതിട്ട സെക്ഷനിൽ കർത്താവെ ദൈവമക്കൾ കർത്താവ് ഇപ്രകാരം കർത്താവ് ഓൺലൈനിലായിട്ട് ദൈവത്തിൻ്റെ വേല കർത്താവെ നടത്തുവാൻ തക്കോണം അനേക ഭവനങ്ങളിലായിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ അത് ദൈവം ഈ ഇപ്രകാരം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുവാൻ തക്കണം ഞങ്ങളുടെ സെക്ഷനെ അവിടുന്ന് ബലപ്പെടുത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അതിന് കർത്താവെ നേതൃത്വം വഹിച്ചിരിക്കുന്നതായ കർത്താവെ ഞങ്ങളുടെ സെക്ഷൻ പ്രസിഡൻറ്റിനെയും അതുപോലെ തന്നെ പാസ്റ്റർമാരെ എല്ലാം പേര് പേരായി ദൈവകരങ്ങൾ സമർപ്പിക്കുന്നു. കൂടുതലായിട്ട് എല്ലാവരെയും അവിടുന്ന് ബലപ്പെടുത്തണമേന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇപ്രകാരം കർത്താവ് ദൈവത്തിൻ്റെ വേല എന്ത് ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടങ്ങൾ കർത്താവെ എന്ത് വന്നാലും ഞങ്ങൾ ആരും കർത്താവെ അധൈര്യപ്പെട്ടു പോകാതെ ദൈവസന്നിധിയിൽ തീഷ്ണതയോടെ നിലനിൽപ്പാൻ ഞങ്ങളെ ഏൽപ്പിച്ച വേല ചെയ്യുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ ഏവരെയും അവൻ സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരൊക്കെയും ആണ് കർത്താവിനും വരും തലമുറയിൽ ദൈവത്തെ കർത്താവെ മഹത്വപ്പെടുത്തുവാൻ അനേക ആത്മാക്കളെ കൂട്ടിച്ചേർക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കർത്താവ് യൗവനക്കാരെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഓർന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്വദേശത്തും വിദേശത്തുമായിട്ട് കർത്താവെ ആയിരിക്കുന്ന ഞങ്ങളുടെ വിശ്വാസികളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വരാവുന്നതായ എല്ലാ പകർച്ചവ്യാധിയിൽ നിന്നൊക്കെയും ഞങ്ങളെ അവിടുന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ അല്പസമയം കൂടെ ദിവസങ്ങളിൽ ഇരിക്കട്ടെ, ഞങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥന നടക്കുന്ന എല്ലാ ശുശ്രൂഷയിലും ദൈവത്തിൻ്റെ കുറുബൈൻ സ്ഥാനത്തും കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കണം. ചോദിച്ചത് കുറവെങ്കിലും അധികമായ നന്മകളെ കൊണ്ട് നിറയ്ക്കണം. മാനവമഹത്വം അവിടെ നിന്ന് എടുക്കണം. താഴ്മയും വിനീതമായി അപേക്ഷിക്കുന്നു. കൃപയോട് കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവത്തിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആലപ്പുഴ പത്തനംതിട്ട സെക്ഷൻ്റെ ഇന്നത്തെ ശാപ സ്കൂൾ ശുശ്രൂഷകളെല്ലാം ഏറ്റെടുത്ത് മനോഹരമായി ചെയ്ത ഏവരെയും ഞാൻ ദൈവനാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെയ്ത ഓരോ കർത്തവ്യങ്ങൾക്കും ദൈവം അവരെ അധികമായി അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള നാളുകളിലും ദൈവത്തിന് നല്ല സാക്ഷികളായിരിക്കാൻ അവരെ എല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള സമയം പാഠപഠനത്തിനായിട്ടുള്ളതാണ്. അതിനായി മിസ്സസ് സുനന്ദരാജനെ ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്ക് ഏവർക്കും ശ്രദ്ധയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി സാബത്ത് ടു ഓൾ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു വിശുദ്ധ ദിവസം കൂടെ ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അതിനായി ദൈവത്തിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അനേകർ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും പല സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഭവനങ്ങളിലിരുന്നായാൽ പോലും ദൈവത്തെ സ്തുതിക്കാനായിട്ട് ദൈവം നമുക്ക് അവസരം തന്നു. ആലയങ്ങളിൽ പോകാൻ സാധിച്ചവർ ആലയങ്ങളിലിരുന്നും ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മളെ ജീവനോടെ ഈ ഭൂമുഖത്ത് ശേഷിപ്പിച്ചിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നമ്മുടെ ഈ ആഴ്ചയിലെ പാഠം നമ്മുടെ മൂന്നാമത്തെ പാഠമാണ്, യേശുവിൻ്റെ കണ്ണുകളിലൂടെ ജനത്തെ കാണുക. വളരെ വ്യത്യസ്തമായ ഒരു തലക്കെട്ടാണ്, യേശുവിൻ്റെ കണ്ണുകളിലൂടെ ജനത്തെ കാണുക. അപ്പോൾ യേശുവിൻ്റെ
കാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നമ്മൾ ആരും കാണുന്നത് പോലെയല്ല യേശു തൻ്റെ അടുക്കൽ വന്ന ഓരോരുത്തരെയും കണ്ടത്. ആ പ്രത്യേകത എന്താണെന്നാണ് നമ്മൾ ഈ ആഴ്ച പഠിക്കുന്നത്. യേശു ജനങ്ങളെ എങ്ങനെ കണ്ടോ അതുപോലെ നമ്മളും അവരെ കാണണം. അതെങ്ങനെയാണ്? നമുക്ക് നമ്മുടെ മനപ്പാഠവാക്യം നോക്കാം. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമുള്ളതാകട്ടെ. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനാകുന്ന ഞങ്ങളുടെ ദൈവമേ സ്വർഗസ്ഥ പിതാവേ, ഈ വിശുദ്ധ ദിവസത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ തിരുസന്നിധിയിൽ ഏഴുകളാകുന്ന അടിയങ്ങൾക്കിരുന്ന് അവിടുത്തെ തിരുവചനത്തെ ധ്യാനിപ്പാൻ നീ നൽകുന്ന സമയത്തിനായി സ്തോത്രം. ഈ സമയം ഞങ്ങളെ ഏൽപ്പിക്കുന്നതാണ് നിന്റെ ആ പരിശുദ്ധ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉയരത്തിൽ നിന്ന് ഞാനും നീ ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങൾ പഠിക്കുന്ന പാഠങ്ങളൊക്കെയും ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണം ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകണം. സകലവും പൊന്നേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അപ്പോൾ യേശു ആരായിരുന്നു? മനുഷ്യരെ പിടിക്കുന്നവരായിരുന്നു. അതായത് ഒരു നല്ല ആത്മ നേട്ടക്കാരനായിട്ടാണ് നമ്മൾ വചനത്തിൽ ക്രിസ്തുവിനെ കാണുന്നത്. യേശു താൻ ഇടപെട്ട ജനങ്ങളെയൊക്കെ ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞും പഠിപ്പിച്ചും രക്ഷയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. യഹൂദയിലെ തിരത്തുകളിലും ഗലീലയിലെ പുൽപ്പുറങ്ങളിലും ഒക്കെ ശമരിയായുടെ പ്രദേശങ്ങളിലും ഒക്കെ യേശു സഞ്ചരിച്ചത് ആത്മാക്കളെ നേടുന്നതിന് വേണ്ടി ആയിരുന്നു. ആ യേശു ഒരു പ്രത്യേക വീക്ഷണത്തിലൂടെയാണ് ഈ ജനങ്ങളെ കണ്ടത്. എങ്ങനെ? ദൈവത്തിൻ്റെ കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ടല്ലേ. സങ്കീർത്തനം 26:3 ദാവീദ് പറയുന്നു, നിന്റെ ദയ എൻ്റെ കണ്ണിന് മുമ്പിലിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ദൃഷ്ടി തന്നെ ദയയുള്ള ദൃഷ്ടിയാണ്. ആ ദയാപരമായ അനുകമ്പാർദ്രമായ ദൃഷ്ടിയോടെ തന്നെയാണ് യേശു ക്രിസ്തു തൻ്റെ അടുക്കൽ വന്ന രോഗികളെ, തൻ്റെ അടുക്കൽ വന്ന സ്ത്രീ പുരുഷന്മാരെ എല്ലാവരെയും കണ്ടത്. അതുമാത്രമല്ല, ആ കാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അവരെങ്ങനെയുള്ളവരായിരുന്നാലും, കുറവുള്ളവരായിരുന്നാലും, എന്ത് ബലഹീനതകളുള്ളവരായിരുന്നാലും, തൻ്റെ രാജ്യത്തിൻ്റെ ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരായിട്ടും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷ വാഹകരായിട്ടും രക്ഷയുടെ ദൗത്യം ഏറ്റെടുക്കുന്നവരുമായിട്ടാണ് യേശു അവരെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് യേശു തൻ്റെ പിന്നാലെ വരുവാൻ ക്ഷണിച്ചവരാരായിരുന്നു? കടലിൽ വലവീശുന്ന പത്രോസ്, സഹോദരനായ അന്ത്രയോസ് ഇതുപോലെയുള്ളവരോടാണ് പറഞ്ഞത്. നമ്മുടെ മനപ്പാഠവാക്യം ഒന്നുകൂടെ നോക്കാം നമുക്ക്. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഇത് ആരോട് പറഞ്ഞതാണ്? കടലിൽ വലവീശിക്കൊണ്ടിരുന്ന പത്രോസിനോടും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനോടും കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ പിന്നാലെ വാ, നിങ്ങളിപ്പോൾ മത്സ്യങ്ങളെ പിടിക്കുന്നു, ഞാൻ നിങ്ങളെ എന്തു ചെയ്യും? മനുഷ്യരെ, മനുഷ്യപുത്രന് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി മനുഷ്യരെ പിടിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റും. ഇത് കേട്ടപ്പോൾ അവരെന്ത് ചെയ്തു? വള്ളവും വലയും ഒക്കെ ഉപേക്ഷിച്ച് തങ്ങൾക്കുള്ളതൊക്കെയും, തങ്ങൾ അതുവരെ തങ്ങളുടേതെന്ന് കരുതിയ സകല സമ്പത്തിനെയും ഉപേക്ഷിച്ച് എന്ത് ചെയ്തു? കർത്താവിൻ്റെ കൂടെ പുറപ്പെട്ടു. ഇനി പത്രോസിനെയും അന്ത്രയോസിനെയും അതുപോലെയുള്ളവരെ എന്ത് ചെയ്തു? സമൂഹത്തിലും വിദ്യാഹീനരും നിരക്ഷരരും യാതൊരു തരത്തിലും എന്ത് ചെയ്തു? സംസ്കാരം സമ്പന്നരെന്ന് മറ്റുള്ളവർ വിലയിരുത്താൻ പറ്റാത്ത തരത്തിലുള്ള ക്ലേശപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടും ഇരുന്ന ഒരു കൂട്ടം മനുഷ്യരെ, അവർക്കൊരു മഹിമയും ആവശ്യപ്പെടാനില്ലായിരുന്നു. മാനുഷികമായ കണ്ണുകൊണ്ട് നോക്കിയാൽ അവർ വിദ്യാഹീനരാണ്, സാധുക്കളാണ്, ജീവിത ക്ലേശങ്ങളിൽ മുഴുകിക്കഴിയുന്നവരാണ്, അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അപ്പം ശ്രേഷ്ഠർ എന്ന് അവകാശപ്പെടാൻ ഒരു മഹിമയും അവർക്കില്ലായിരുന്നു. അവരെ പക്ഷേ യേശു തൻ്റെ കണ്ണുകളിലൂടെ ദർശിച്ചപ്പോൾ ചില ഗുണങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ, മനുഷ്യരെ പിടിക്കുവാനായിട്ട് യേശു എന്ത് ചെയ്തത്? ക്ഷണിച്ചത്. തൻ്റെ സുവിശേഷ വാഹകരായി തീരാൻ ഇവർക്ക് സാധിക്കുമെന്ന് യേശു ഉറപ്പിച്ചു പറഞ്ഞത് എന്തുകൊണ്ടാണ്? യേശുവിൻ്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ അവർ ശക്തരായ പ്രഭാഷകരായിരുന്നു. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത്,
അനുകമ്പയുള്ളവരും അഹംഭാവമില്ലാത്തവരുമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമുള്ള സ്വഭാവം ഉള്ളവരായി തീരാൻ അവർക്ക് കഴിയുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. മറ്റൊന്ന്, വലിയ വിദ്യാഭ്യാസങ്ങളൊന്നും ഗ്രസിച്ചിട്ടില്ലാത്തവരായതുകൊണ്ട് തന്നെ യഹൂദന്മാരുടെ തെറ്റായ ആചാരങ്ങളോ പാരമ്പര്യങ്ങളോ ഒന്നും അവരെ ഗ്രസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരുത്തുവാൻ എളുപ്പമുള്ളവരായിരുന്നു അവർ. കർത്താവിൻ്റെ ശുദ്ധമായ ആ തിരുവചനം എന്ത് ചെയ്തു, അവരുടെ ഉള്ളിലാക്കാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. നിഷ്കളങ്ക ഹൃദയമുള്ളവരായിരുന്നു അവർ. അങ്ങനെ എന്ത് ചെയ്തു, കർത്താവിനോട് കൂടെ നടന്ന് കർത്താവിൻ്റെ അഭ്യസനം ലഭിച്ചപ്പോൾ അവരെന്ത് ചെയ്തു, ജ്ഞാനമുള്ളവരായി തീർന്നു, സംസ്കാരമുള്ളവരായി തീർന്നു. ക്രിസ്തുവിൻ്റെ സ്വഭാവം അവരിൽ വിളങ്ങി ക്രിസ്തുവിന് അനുരൂപരായി അവർ മാറി. അതുകൊണ്ടാണ് അവർക്ക് മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചത്. അപ്പം യേശു ക്രിസ്തു തൻ്റെ കണ്ണുകളിലൂടെ തൻ്റെ അടുക്കൽ വന്നവരെ കാണുക എന്ന് പറഞ്ഞാൽ അവരെ തൻ്റെ രാജ്യത്തിലേക്ക് നേടുവാനുള്ള ആത്മാക്കളായാണ് യേശു കണ്ടത്. യാക്കോബിനെയും യോഹന്നാനെയും യേശു കണ്ടത് ഇടിമക്കളായിട്ടൊന്നുമല്ല, അവൻ്റെ കൃപയെ ഘോഷിക്കുന്ന ഉത്സാഹികളായിട്ടാണ് അവരെ കണ്ടത്. മീൻപിടുത്തക്കാരായിട്ടല്ല പത്രോസിനെയും അന്ത്രയോസിനെയും യോഹന്നാനെയും അവരെ അന്ത്രയോസിനെയും ഒക്കെ കണ്ടത്, അവരെ കണ്ടത് തൻ്റെ സുവിശേഷത്തിൻ്റെ ശക്തരായ പ്രഭാഷകരായിട്ടാണ് കണ്ടത്. ഇനി സ്ത്രീകളും യേശുവിൻ്റെ അടുക്കൽ വന്നിരുന്നു. മഗ്ദലക്കാരത്തി മറിയ, ശമരിയക്കാരത്തി സ്ത്രീ, അതുപോലെ രക്തസ്രവവുമായിട്ട് വന്ന സ്ത്രീ, ഇവരൊക്കെയും വന്നപ്പോൾ യേശു അവരിലൂടെ കണ്ടതെന്താണ്? യഥാർത്ഥമായ സ്നേഹത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള അവരുടെ മനസ്സിൻ്റെ, അവരുടെ ആത്മാവിൻ്റെ തീവ്രമായ അഭിലാഷമാണ് യേശു തിരിച്ചറിഞ്ഞത്. തോമസിനെ കണ്ടത് ഒരു സംശയക്കാരനായിട്ടല്ല, ആത്മാർത്ഥമായി തൻ്റെ മനസ്സിൽ തോന്നുന്നതിനെ ചോദിക്കുന്ന ഒരുവനായിട്ടാണ് കണ്ടത്. അതുപോലെ യഹൂദനോ ജാതിയോ സ്ത്രീയോ പുരുഷനോ ക്രൂശിലെ കള്ളനോ ശതാധിപനോ അല്ലെങ്കിൽ ഭൂതം ബാധിച്ച ഭ്രാന്തനോ ആരായിരുന്നാലും ദൈവം അവർക്ക് കൊടുത്ത വേറെ ചില ശേഷികളുണ്ട്. ആ ശേഷികളെ കാണാനായിട്ട് യേശുവിന് കഴിഞ്ഞതുകൊണ്ട് എന്ത് ചെയ്തു, രക്ഷയുടെ കണ്ണുകളിലൂടെയാണ് യേശു ഇവരെ എല്ലാം വീക്ഷിച്ചത്. നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരെ കാണുന്നത്? സുവിശേഷത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് നാം പോകുമ്പോൾ നമ്മുടെ ഏത് തരം ദൃഷ്ടിയോടെയാണ് നാം അവരെ കാണുന്നത്? അവർ ബലഹീനരാവാം, വിദ്യാഹീനരാകാം, യാതൊരു ശ്രേഷ്ഠതയും അവകാശപ്പെടാനില്ലാത്തവരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും നാം അവരെ കാണുന്നത് യേശു കണ്ടതുപോലെയാണ്. രക്ഷയുടെ ദൗത്യം വഹിക്കാനുള്ള പാത്രവാഹകരായിട്ട് വേണം നാം അവരെ കാണാനായിട്ട്. അതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പം യേശുവിൻ്റെ കണ്ണിലൂടെ നാം എന്തു ചെയ്യണം? ജനത്തെ കാണുവാൻ പഠിക്കണം. സാധാരണ മനുഷ്യർ കാണുന്ന വീക്ഷണകോണിലും സാധാരണ മനുഷ്യരുടെ അളവ് മാനദണ്ഡങ്ങളിലൂടെയുമല്ല നാം ദൈവത്തെ കാണേണ്ടത്. അതുപോലെ തന്നെ നാം ദൈവത്തെ അങ്ങനെയല്ല കാണുന്നതെങ്കിൽ ആ ദൈവം എന്ത് ചെയ്തു, തൻ്റെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെയും നാം അങ്ങനെയല്ല കാണേണ്ടത്. അവരെ നമ്മൾ കാണേണ്ടത് യേശു കണ്ടതുപോലെ സ്വർഗരാജ്യത്തെ ഒരു പൗരന്മാരുമാണ് അവരെന്ന് നമ്മൾ കാണണം. കാരണം ഒരാൾ പോലും നശിച്ചു പോകാതെ എന്ത് ചെയ്തു, എല്ലാവരും മാനസാന്തരപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിലെ ഒരു മനുഷ്യരുമില്ലാതെ സകലരും എന്ത് ചെയ്തു, ദൈവത്തിൻ്റെ നിത്യരാജ്യത്തിലെ പൗരന്മാരാകുവാൻ ദൈവം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ആ രീതിയിൽ കാണാൻ, അവരുടെ തിന്മകൾക്കിടയിൽ നന്മ തിരയാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ഞായറാഴ്ചത്തെ ഭാഗം രണ്ടാം സ്പർശം. ഇവിടെ ബേത്ത്സയിദയിലെ ഒരു കുരുടനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ തിരുവെഴുത്ത് മുഴുവനും പരിശോധിച്ചാൽ കർത്താവ് അനേകം രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്, അന്ധരെ അനേകം പേരെ സൗഖ്യമാക്കിയിട്ടുണ്ട്, കണ്ണ് കാണാത്തവർ ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ എന്ന് യാചിച്ച് കരഞ്ഞവരെ വരെ എന്ത് ചെയ്തു, ദൈവം സൗഖ്യമാക്കിയിട്ടുണ്ട്. വാക്കുകൊണ്ടും തൻ്റെ സ്പർശനം കൊണ്ടും ദൈവം സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കുരുടനൊരു പ്രത്യേകതയുണ്ട്, ഇവനെ ദൈവം സൗഖ്യമാക്കുവാൻ രണ്ടു വട്ടം അവനെ സ്പർശിച്ചു. ഒരു രണ്ടാം സ്പർശം, അത് ഈ കുരുടൻ്റെ കാര്യത്തിൽ മാത്രമാണ് സംഭവിച്ചത്.
നമ്മളിന്ന് ചിന്തിക്കുന്നതും അതാണ്. ആ കുരുടനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത് അവൻ്റെ സ്നേഹിതരാണ്. അവരെന്ത് ചെയ്തു? അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് രണ്ട് കാര്യമാണ് ചെയ്തത്. ഒന്ന്, കർത്താവിനോട് അപേക്ഷിച്ചു അവനെ സൗഖ്യമാക്കണമേ എന്ന്. അപ്പോൾ കൊണ്ടുവന്നത് അവൻ്റെ സ്നേഹിതർ, അവന് വേണ്ടി അപേക്ഷിച്ചത് അവൻ്റെ സ്നേഹിതർ. ഈ കുരുടന് വിശ്വാസമുള്ളതായിട്ടോ അവന് തനിക്ക് സൗഖ്യമാകാൻ ആഗ്രഹമുള്ളതായിട്ടോ ഈ ബൈബിളിൽ പറയുന്നില്ല. പക്ഷേ അവൻ്റെ സ്നേഹിതർ യേശുവിൽ വിശ്വസിച്ചു. അവർ യേശുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയുമെന്ന് അവർക്ക് പരിപൂർണ വിശ്വാസമുള്ളവരായിരുന്നു. അവൻ സ്വയമായി വന്നതല്ല, കൂട്ടുകാർ അവൻ്റെ ആവശ്യം അറിഞ്ഞ് അവനെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇനി യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചവരിൽ ബൈബിളിൽ പറയുന്ന ഏകദേശം 25-ലധികം യേശുവിൻ്റെ സൗഖ്യമാക്കിയ രോഗശാന്തി ശുശ്രൂഷയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. അതിൽ സൗഖ്യം പ്രാപിച്ച പകുതിയിലധികം ആളുകളെയും ബന്ധുക്കളോ സ്നേഹിതരോ കൊണ്ടുവന്നവരാണ്. അപ്പം നമുക്കും ഒരു ജോലിയുണ്ട്. എന്താണ്? പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ ചിറകുകളിൽ വഹിച്ച് മറ്റുള്ളവരെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരണം. അത് നമ്മുടെ ജോലിയാണ്. അവന് വിശ്വാസമില്ലായിരിക്കാം, അവനതിനെക്കുറിച്ച് അറിവില്ലായിരിക്കാം. പക്ഷേ യേശുവിൻ്റെ അടുക്കിലേക്ക് അവനെ കൊണ്ടുവന്ന് അവനെ സൗഖ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള അധികാരം എന്ത് ചെയ്തു? നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവൻ്റെ സ്നേഹിതർ എന്ത് ചെയ്തത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നത്. ഇനി കൊണ്ടുവരിക മാത്രമല്ല, അപ്പം നമ്മുടെ ദൗത്യവും എന്ത് ചെയ്തു? രോഗസൗഖ്യം, യേശുവിൽ നിന്നും സൗഖ്യം ആവശ്യമുള്ളവരെ അവൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തെ നമ്മുടെ ഉത്തരവാദിത്തം, അവൻ്റെ സ്നേഹിതർ അവന് വേണ്ടി അപേക്ഷിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി അപേക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദൈവം ദയ നൽകുന്നതിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുക. അതിനൊരു മനസ്സുണ്ടാവണം, മറ്റുള്ളവർക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള ഒരു മനസ്സ്. അത് നമുക്കുണ്ടോ? പൗലൂസ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരുവന് വേണ്ടി പ്രാർത്ഥിപ്പീൻ. അപ്പം മറ്റൊരാൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് എന്ത് ചെയ്ത്? നമുക്കായി തന്നെ. കർത്താവ് പറഞ്ഞു തന്നെ, നിൻ്റെ എളിയ സഹോദരന് നീ ചെയ്യുന്നത് എനിക്കായി ചെയ്തിരിക്കുന്നു. അപ്പം ദൈവത്തിന് വേണ്ടി നാം എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി സ്വയമായി ചെയ്യുക എന്നതല്ല അർത്ഥം. അതിനർത്ഥം നമ്മുടെ സമസൃഷ്ടങ്ങൾക്ക് വേണ്ടി നാം ചെയ്യുന്നതും നാം ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയണം. അതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, ഞാൻ ദാഹിച്ച് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങളെന്നെ അറിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്തു? രോഗിയായി വന്നു, നിങ്ങളെന്നെ അറിഞ്ഞില്ല. അപ്പം നമ്മുടെ സമസൃഷ്ടങ്ങളിൽ രോഗികളുണ്ട്, വിശക്കുന്നവരുണ്ട്, നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവരുണ്ട്, ദരിദ്രരുണ്ട്. അവരോട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനും ബദ്ധന്മാരെ വിടുവിപ്പിക്കാനും വേണ്ടിയാണ് നമ്മളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ സുവിശേഷം എന്ന് പറയുന്നത് എന്താണ്? ഈ കുരുടനെ കൊണ്ടുവന്ന സ്നേഹിതരുടെ മനസ്സായിരിക്കണം നമ്മൾക്കുണ്ടായിരിക്കേണ്ടത്. അവരെ കൊണ്ടുവരാനുള്ള മനസ്സ്, അവർക്ക് വേണ്ടി അപേക്ഷിപ്പാനുള്ള മനസ്സ്. ഇനി യേശു ഈ കുരുടനെ സൗഖ്യമാക്കിയത് രണ്ട് ഘട്ടമായിട്ടാണ്. ആദ്യം എന്ത് ചെയ്തു? തുപ്പി അവൻ്റെ കണ്ണിൽ തേച്ചു. അവൻ എന്നോട് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്ത് പറഞ്ഞു? അവൻ ആളുകളെ മരം നടക്കുന്നത് പോലെ കണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ സ്പർശത്തിലാണ് അവന് പരിപൂർണ സൗഖ്യം വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു അത്ഭുതത്തിൽ മാത്രം യേശു രണ്ട് വട്ടം ഇവരെ സ്പർശിച്ചത്? നമുക്കറിയാം ഇവൻ എന്ത് ചെയ്ത്? കുരുടന് വിശ്വാസമേ ഉണ്ടായിരുന്നതായി പറയുന്നില്ല, അവൻ സ്വയമായി വന്നവനുമല്ല. അതുകൊണ്ട് തന്നെ യേശു ആദ്യം അവനെ സ്പർശിച്ചപ്പോൾ, അല്ലെങ്കിൽ സ്പർശിക്കാൻ അവനെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ എന്ത് ചെയ്തു? അവനൊരിക്കലും വിചാരിച്ചില്ല അവന് സൗഖ്യമാകുമെന്ന്. അങ്ങനൊരു വിശ്വാസവും അവനില്ലായിരിക്കാം. എന്നാൽ യേശു അവനെ തൊട്ട് അവനെ ആദ്യത്തെ സ്പർശത്തിൽ മനുഷ്യരെ അവൻ കാണുന്നു, മരങ്ങളെ പോലെ നടക്കുന്നു, വൃക്ഷങ്ങളെ പോലെ നടക്കുന്നവരായിട്ട് കണ്ടു. അപ്പോഴേക്കും തീർച്ചയായിട്ടും എന്ത് ചെയ്തു? പരിപൂർണമായി ഒരു മാനുഷികമായ ചിന്തയിൽ ഞാൻ പറയുകയാണ്, അല്പം സൗഖ്യം കിട്ടിയപ്പോൾ അവൻ ഉറപ്പായിട്ടും ആഗ്രഹിച്ചിട്ടുണ്ടാവും തനിക്ക് പരിപൂർണ സൗഖ്യം വേണമെന്ന്. ഈ
മനുഷ്യൻ തന്നെ പരിപൂർണമായി സൗഖ്യമാക്കുവാൻ സാധിക്കുമെന്ന് അവന്റെ വിശ്വാസവും അവനിൽ ഉണ്ടായിരിക്കാം. ആ ആഗ്രഹവും ആ വിശ്വാസവും അവനിൽ ജനിപ്പിക്കുന്നതിനാവാം യേശു അവനെ ഒരു രണ്ടാം തവണ തൊട്ടത്, രണ്ട് ഘട്ടമായി അവനെ സൗഖ്യമാക്കിയത്. ആ രണ്ടാമത് സൗഖ്യമാക്കിയപ്പോൾ അവർ പുറപ്പായിട്ടും അവൻ വിശ്വസിച്ചിട്ടുണ്ടാവും, ഇത് ദൈവപുത്രൻ തന്നെ ഇവൻ എന്നെ സൗഖ്യമാക്കിയിരിക്കുന്നുവെന്ന്. നമുക്ക് സങ്കീർത്തനം 103:3, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അപ്പോൾ എന്തു ചെയ്തു? കർത്താവായി യേശു ക്രിസ്തുവിൻ്റെ കരസ്പർശം നമ്മുടെ പാപങ്ങളെ മോചിക്കുന്നു, രോഗങ്ങളെ സൗഖ്യമാക്കുന്നു. നമ്മളും ആത്മനേട്ടത്തിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ കുരുടൻ കണ്ടതുപോലെ നിഴൽ രൂപങ്ങളായ മനുഷ്യരെയാണോ നമ്മൾ കാണുന്നത്? പൂർണ്ണമായി ഒരു കാഴ്ച ലഭിക്കാൻ യേശുവിൻ്റെ കരം വീണ്ടും നമ്മളെ തൊടേണ്ടതുണ്ടോ? ഒരു രണ്ടാം സ്പർശം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആവശ്യമാണോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ആ രണ്ടാം സ്പർശത്തിനായി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറക്കാനായിട്ട്. എന്തുകൊണ്ട് എനിക്കൊരു സാക്ഷിയായി തീരാൻ പറ്റുന്നില്ല? ദൈവം എൻ്റെ ജീവിതത്തിൽ ഇത്രയും അനുഭവങ്ങളൊക്കെ തന്നിട്ടും എന്തുകൊണ്ട് എനിക്കൊരു സാക്ഷിയായി തീരാൻ പറ്റുന്നില്ല? എന്തുകൊണ്ടാണ് എനിക്ക് മറ്റുള്ളവരെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായ പൗരന്മാരായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ വേല അവരിലേക്ക് വ്യാപിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല? എങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടാം സ്പർശം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കുരുട്ട് കണ്ണുകളെ തുറക്കാനായിട്ട് നിങ്ങൾക്ക് കാഴ്ച ലഭിക്കാൻ എന്ത് ചെയ്യണം? കണ്ണിലെഴുതാനുള്ള ലേപനം അവനോട് നമ്മൾ വിലയ്ക്ക് വാങ്ങേണ്ടിയവരാണ്. അങ്ങനെ വിലയ്ക്ക് വാങ്ങണമെങ്കിൽ ഒരു രണ്ടാം സ്പർശം. കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ കൂടി നമ്മളെ തൊടേണ്ടിയിരിക്കുന്നു, ഒരിക്കൽ കൂടി നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ആത്മീയമായ അകക്കണ്ണുകളെ തുറന്നാൽ മാത്രമേ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച പോലെ പത്രോസിനെയും യോഹന്നാനെയും പോലെ ധൈര്യപൂർവം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് തരത്തിലുള്ള ആളുകളായിരിക്കണം. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യണം? കുരുടനെ കൊണ്ടുവന്ന സ്നേഹിതരെ പോലെ മറ്റുള്ളവരെ യേശുവിലേക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ചിറകിൽ വഹിച്ചുകൊണ്ട് യേശുവിങ്കിലേക്ക് കൊണ്ടുവരാനായിട്ട് മനസ്സുള്ളവരായിരിക്കണം. അവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കാൻ മനസ്സുള്ളവരായിരിക്കണം. നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറക്കാൻ ഒരു രണ്ടാം സ്പർശം ആവശ്യമാണെങ്കിൽ അതിനായി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ തിങ്കളാഴ്ചത്തെ ഭാഗം അംഗീകാരത്തിനുള്ള പാഠം. ഈ ഭാഗത്ത് യഹൂദരും ശമര്യരും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങുന്നത്. നമുക്കറിയാം ശമര്യക്കാരും യഹൂദന്മാരും തമ്മിലുള്ള ഒരു ശത്രുത ആദ്യകാലം മുതലേ ഉണ്ട്. അശ്ശൂർ രാജാവിലൂടെയുള്ള BC 722 പ്രവാസത്തെ തുടർന്ന് ഇസ്രായേലിൻ്റെ വടക്കൻ നാടുകളിൽ ബലമായി വാസമുറപ്പിച്ച മെസപ്പൊട്ടോമിയയിലെ ജനത്തിൻ്റെ വംശജരായിരുന്നു ശമര്യക്കാർ. രണ്ട് രാജാക്കന്മാർ 17 ഇത് പറയുന്നുണ്ട്. മാത്രമല്ല അവർ വിഗ്രഹാരാധികളും യഹൂദന്മാരുടെ ആചാരങ്ങൾ അവർക്കുണ്ടായിരുന്നെങ്കിലും യഹൂദന്മാരായിരുന്നെങ്കിലും അവരെന്ത് ചെയ്തു? വിഗ്രഹാരാധികൾ കൂടി ആയിരുന്നു. അവരെക്കുറിച്ച് എസ്രായുടെ പ്രവചനത്തിൽ പറയുന്നുണ്ട്, എസ്രായുടെ കാലത്ത് ദേവാലയ നിർമ്മിതിയിൽ എന്ത് ചെയ്തു? യഹൂദന്മാരോട് സഹകരിക്കാൻ ശമര്യക്കാർ ആഗ്രഹിച്ചു വന്നവരാണ്. പക്ഷേ അന്നത്തെ ഇസ്രായേലിയർ അത് തിരസ്കരിച്ചത് ഇവർ തമ്മിൽ ബദ്ധശത്രുക്കളാകുവാനായിട്ട് കാരണമായി. ഇങ്ങനെ യഹൂദന്മാരും ശമര്യക്കാരും തമ്മിൽ ഒരു നടുച്ചുവർ നിലനിൽക്കുന്ന സമയത്താണ് കർത്താവായി യേശു ക്രിസ്തു ശമര്യക്കാരിയായ ആ സ്ത്രീയെ സമീപിക്കുന്നത്. അത് അവളുടെ അംഗീകാരത്തിന്, അവളെ എന്ത് ചെയ്തു? അംഗീകരിക്കുന്നതിനുള്ള ഒരു ദൈവം അവളെ അംഗീകരിച്ചു എന്നുള്ളതിനുള്ള ഒരു തെളിവായിരുന്നു അത്. അത്യാവശ്യത്തിന് ചില വ്യാപാരങ്ങൾ നടത്തുന്നതൊഴിച്ച് ശമര്യക്കാരും യഹൂദരും തമ്മിൽ യാതൊരു സാമൂഹിക ബന്ധങ്ങളും ഇല്ലായിരുന്നു. ദാഹജലം പോലും നിഷിദ്ധമായിരുന്നു. അതുകൊണ്ടാണ് ശമര്യയിലൂടെ സഞ്ചരിച്ചപ്പോൾ യേശുവിനെ ഇരുത്തിയിട്ട് ശിഷ്യന്മാരെന്ത് ചെയ്തു? ഭക്ഷണം വാങ്ങുവാൻ പോയി. കാരണം ആ സ്ഥലത്തെ ശമര്യയിലെ ഭവനങ്ങളിൽ നിന്ന് എന്ത് ചെയ്തില്ല, അവർ ഭക്ഷണം വാങ്ങി കഴിക്കില്ലായിരുന്നു.
അപ്പോൾ യേശുവിൻ്റെ യഹൂദന്മാർ സൃഷ്ടിച്ച ഈ വേർപാടിൻ്റെ നടുച്ചുവരാണ് ക്രിസ്തു ഉടച്ചത്. ക്രിസ്തു അവളോടൊരു സഹായം അങ്ങോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അല്ലാതെ അവൾക്കൊരു സഹായം ചെയ്യാൻ ഒരുമ്പെടുകയല്ല ക്രിസ്തു ചെയ്യുന്നത്. ക്രിസ്തു അവളോട് പറയാം, ഞാൻ നിനക്കൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞാൽ ക്രിസ്തു ഒരു യഹൂദനും താനൊരു ശമരിയക്കാരിയും ആയതിനാൽ തീർച്ചയായിട്ടും ആ സഹായം എന്തു ചെയ്യും? അവൾ തിരസ്കരിക്കും. അതുകൊണ്ട് തന്നെ എന്തു ചെയ്തു? യേശു പറയുകയാണ്, അവളോടൊരു സഹായം ചോദിക്കുകയാണ്, ദാഹിക്കാനായിട്ട് ദാഹജലം ചോദിക്കുകയാണ്. യേശു യഹൂദൻ എന്ന് കണ്ടിട്ട് എന്തു ചെയ്തു? അവൾ അത്ഭുതപ്പെട്ട് പറയുകയാണ്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ? കർത്താവ് അതിനോളോട് പറഞ്ഞ മറുപടി എന്താ? നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കുന്നു. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഈ സംസാരം കേട്ടപ്പോൾ എന്ത് ചെയ്തു? യേശു പറഞ്ഞ ദാനം ലഭിക്കാനുള്ള ഒരു ആഗ്രഹം അവളിൽ സംജാതമായി. ആദ്യം തന്നെ യേശു അവളോട് സംസാരിച്ചതും അവളോട് ദാഹജലം ചോദിച്ചതും എന്ത് ചെയ്തു? യേശുവിൻ്റെ വ്യക്തിത്വത്തെ വളരെ, അല്ലെ, ആ വ്യക്തി പ്രഭാവത്തെ മനസ്സിലാക്കാനായിട്ട് അവൾക്ക് കാരണമായി തീർന്നു. ഇത്രയും അനുകമ്പയോടും ഇത്രയും കരുണയോടും അവളോട് ഒരു യഹൂദനും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? അവള് യേശുവിനെ കേൾക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായി. യേശു ദാഹജലത്തെക്കുറിച്ച് ആര് ഒരിക്കലും എന്തു ചെയ്തു? ദാഹിക്കാത്ത ദാഹജലം തൻ്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തു ചെയ്തു? ആ ദാനം അവൾക്ക് സ്വീകരിക്കാനായിട്ട് ഒരു ആഗ്രഹം അവളുടെ മനസ്സിലുണ്ടായി. കാരണം യേശു സൂചിപ്പിച്ച ജലം, യേശു സൂചിപ്പിച്ച ജലം യാക്കോബിൻ്റെ കിണറ്റിലെ ജലമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം ഈ കിണറ്റിലെ ജലം ദിവസം തോറും കുടിച്ചുകൊണ്ടിരുന്നവളാണ് അവൾ. പക്ഷേ അവൾക്ക് വീണ്ടും വീണ്ടും ദാഹമുണ്ടാവുകയും വീണ്ടും വീണ്ടും അവൾ എന്തു ചെയ്തു? യാക്കോബിൻ്റെ ഉറവിങ്കൽ വെള്ളം കോരാൻ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ദാനം അവൾ സ്വീകരിക്കണമെങ്കിൽ അവൾക്കൊരു മാറ്റമുണ്ടാവണം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു അവളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുന്നത്. അവളുടെ മലീമസമായ ജീവിതത്തിൽ അന്ന് വരെ അവൾ ആരോടും പറയാതെ സൂക്ഷിച്ചിരുന്ന അവളുടെ നിഗൂഢമായ ജീവിതത്തെ യേശു വെളിപ്പെടുത്തുന്നത്. എന്തിനാണ്? ജീവൻ്റെ ജലം, നിത്യജീവൻ്റെ ജലം കുടിക്കണമെങ്കിൽ പാപത്തെക്കുറിച്ച് രക്ഷകനെക്കുറിച്ചും അവൾക്കൊരു ബോധം വരേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് യേശു അവളുടെ പാപജീവിതം വെളിപ്പെടുത്തി. അവൾക്കൊന്നും നിഷേധിക്കാൻ കഴിഞ്ഞില്ല. ഭയഭക്തിയോടെ അവൾ പറഞ്ഞു, യജമാനനെ, നീ പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. യേശു പറയാണ്, സ്ത്രീയെ, നീ എൻ്റെ വാക്ക് വിശ്വസിക്കുക. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരുശലേമിലുമല്ല എന്നുള്ള നാഴിക വന്നിരിക്കുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്. ഇവിടെ നിക്കോദമോസിനോട് പറഞ്ഞത് എന്താണോ അത് തന്നെയാണ് കർത്താവ് ശമരിയക്കാരത്തി സ്ത്രീയോട് പറയുന്നത്. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ സാധിക്കില്ല. ഒരു വിശുദ്ധ പർവ്വതത്തെയോ ദേവാലയത്തെയോ തേടി ചെല്ലുന്നത് കൊണ്ട് അത് സ്വർഗവുമായി ബന്ധപ്പെടുന്നില്ല. മറിച്ച് എന്തു ചെയ്യണം? സത്യനമസ്കാരികൾ പിതാവിനെ എന്തു ചെയ്യണം? ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വന്നിരിക്കുന്നു, ഇതിനായി വീണ്ടും ജനിക്കണം. ഇതാണ് യേശു അവളോട് പറഞ്ഞത്. യഹൂദന്മാരുടെ കയ്യിലാണ് രക്ഷയുടെ ദൂത് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അവരിൽ നിന്നുമാണ് മിശിഹ വരുന്നതെന്നൂടെ കൂടി എന്തു ചെയ്തു ശമരിയക്കാരി സ്ത്രീയോട് പറഞ്ഞു. നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ട് ഈ ദൂതൊരു യഹൂദനോട് പറഞ്ഞില്ല? ഈ ശമരിയക്കാരിയോ സ്ത്രീയോട് നിത്യജീവനെക്കുറിച്ച് തുറന്നു പറഞ്ഞ കർത്താവ് ഇത്രയും തുറന്ന് സംസാരിച്ചിട്ടല്ല ഒരു യഹൂദനോട്. കാരണം എന്തുകൊണ്ടാണ്? യഹൂദൻ എപ്പോഴും സ്വന്തം നീതിയിൽ ആശ്രയിച്ചിരുന്നവനാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും നാം ഒന്ന് ചിന്തിക്കേണ്ടത്, ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ടെങ്കിൽ നമുക്ക് എന്തു ചെയ്താം? എല്ലാ മനുഷ്യരെയും ദിവ്യ സഹാനുഭൂതിയുടെ കണ്ണുകളിലൂടെ കാണുവാൻ കഴിയണം. അവരുടെ പാപത്തെക്കുറിച്ചും അവരുടെ നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ചും കർത്താവ് വെളിപ്പെടുത്തിയപ്പോൾ എന്തു ചെയ്തു? ഒരിക്കലും അവളെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, മറിച്ച് നിത്യജീവൻ്റെ ജലം അവൾക്ക് കൊടുക്കണമെങ്കിൽ, ആ ജീവങ്കലേക്ക് അവളെ നടത്തണമെങ്കിൽ അവൾക്ക് പാപബോധമുണ്ടാകണം. അത് കുറ്റപ്പെടുത്തലിലൂടെയല്ല, ഓർമ്മപ്പെടുത്തലിലൂടെയായിരുന്നു. നമ്മളും മനുഷ്യരെ സമീപിക്കുമ്പോൾ അവരുടെ കുറ്റങ്ങളും അവരുടെ കുറവുകളും പർവ്വതീകരിച്ച് ക്രിസ്തുവിൽ
നിന്നവരെ അകറ്റുകയല്ല ചെയ്യേണ്ടത് മറിച്ച് അതൊരു പാപബോധം അവരിൽ ഉളവാക്കാൻ തക്കവണ്ണമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമായി അതിനെ മാറ്റിക്കൊണ്ട് യേശു കണ്ട കണ്ണിലൂടെ ദിവ്യ സഹാനുഭൂതിയിലൂടെ ഇവരും സ്വർഗ്ഗരാജ്യത്തിൻ്റെ അവകാശികളാണ് പൗരന്മാരാണ് എന്ന ഒരു കാഴ്ചപ്പാടിലൂടെ വിശ്വാസികളെ അല്ലെങ്കിൽ സുവിശേഷവേ ആഗ്രഹിക്കുന്ന ജനത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ അടുത്ത ഭാഗം ചൊവ്വാഴ്ചത്തെ നിങ്ങൾ ആയിരിക്കുന്ന ഇടത്ത് ആരംഭിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന ഇടത്ത് ആരംഭിക്കുക. നമ്മൾ എവിടെയാണ് സുവിശേഷ വേല ആരംഭിക്കേണ്ടത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എവിടെയാണ് ആരംഭിക്കേണ്ടത്? ഒരു ഭവനത്തിൽ നിന്ന് ഒരാളായി മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദൗത്യം എവിടെയാണ് ആരംഭിക്കേണ്ടത്? നിങ്ങൾ നിന്ന ഇടത്ത് തന്നെ ആരംഭിക്കുക. അതായത് നമ്മൾ നിന്ന ഇടമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭവനത്തിലാണ് ആദ്യം നമ്മുടെ വേല ആരംഭിക്കേണ്ടത്. നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലുള്ളവരെ എന്തു ചെയ്യണം? ദൈവത്തിലേക്ക് ആകർഷിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അവരെ യേശുവിൻ്റെ സ്നേഹത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് അതിനുശേഷം എന്തു ചെയ്യണം? എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും. ഭൂമിയുടെ അറ്റത്തോളവും സാക്ഷികളാകണമെങ്കിൽ ആ സാക്ഷ്യത്തിൻ്റെ തുടക്കം നീ നിൽക്കുന്നിടത്ത് നിന്നാവണം. നിൻ്റെ ഭവനത്തിൽ നിന്നാവണം. നിനക്ക് നിൻ്റെ ചുറ്റുപാടിൽ നിന്നാവണം. നിൻ്റെ അയൽവാസികളിൽ നിന്നാവണം. നീ നിൽക്കുന്ന പ്രദേശത്ത് നിന്നാവണം. അതിനുശേഷം വേണം എന്തു ചെയ്യാനായിട്ട്? നീ ഭൂമിയുടെ അറ്റത്തോളം പോകാനായിട്ട്. നമ്മൾ അങ്ങനെയാണോ ചെയ്യുന്നത്? ആലോചിക്കുക, നമുക്കങ്ങനെ സാധിച്ചിട്ടുണ്ടോ? നാം നിൽക്കുന്നിടത്ത് സാക്ഷിയാകാനായിട്ട് നമ്മളങ്ങനെ തയ്യാറാണെങ്കിൽ, അതിനുവേണ്ടി പ്രാർത്ഥനാ നിർഭരമായ ഒരു മനസ്സോടെ നാം ദൈവത്തോട് യാചിക്കുകയാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും അതിന് വഴിയൊരുക്കും. ഇവിടെ അന്ത്രയോസിനെ കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാൻ 1:40-41, 6:5-11, 12:20-26 ഇവിടെയൊക്കെയും അന്ത്രയോസിൻ്റെ ആത്മീയ ഉൾക്കാഴ്ചയും സാക്ഷീകരണത്തോടുള്ള സമീപനത്തെയും സംബന്ധിച്ചാണ് പറയുന്നത്. അന്ത്രയോസ് നമുക്കറിയാം. അന്ത്രയോസിൻ്റെ ആദ്യത്തെ സുവിശേഷ വേല എവിടെയാണ് ആരംഭിച്ചത്? യോഹന്നാൻ 1:40-41 പറയുന്നത്, യോഹന്നാൻ പറഞ്ഞത് കേട്ടും അവനെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുത്തൻ ശിമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അവൻ തൻ്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ട് അവനോട് ഞങ്ങൾ മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതായിരുന്നു ആദ്യത്തെ സാക്ഷ്യം. അന്ത്രയോസ് ആദ്യം സുവിശേഷം പറഞ്ഞത് തൻ്റെ സഹോദരനോടാണ്. അവനെയാണ് ആദ്യം നേടിയത്. അപ്പോൾ സുവിശേഷ വേല ആരംഭിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അന്ത്രയോസിനെ പോലെ നമ്മുടെ ഭവനത്തിൽ നിന്ന് വേണം ആദ്യമായിട്ട് വേല ആരംഭിക്കാനായിട്ട്. ഇനി അടുത്തതോ? അടുത്ത ഭാഗത്ത് പറയുന്നത് 6:5-11 യേശു ചെയ്തൊരു അത്ഭുതമാണ്. 5 അപ്പം കൊണ്ട് എന്ത് ചെയ്തു? അല്ല, 5 യവത്തപ്പവും 2 മീനും കൊണ്ട് എന്ത് ചെയ്തു? 5000 പേരെ പോഷിപ്പിച്ചു. ഇവിടെ അന്ത്രയോസ് വന്ന് യേശുവിനോട് പറയുകയാണ്. യേശു പറഞ്ഞു ഇവർക്കൊക്കെ ഭക്ഷിപ്പാൻ കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്തു? ഒരു 200 പേർക്കുള്ളതുണ്ട്, പക്ഷേ എങ്കിലേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും ജനമുണ്ട്. ആ സമയത്ത് അന്ത്രയോസ് പറയാണ്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ പക്കൽ 5 യവത്തപ്പവും 2 മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയ പുരുഷാരം, 5000-ത്തിലധികം പുരുഷാരം തിങ്ങിക്കൂടിയിരിക്കുന്ന സ്ഥലത്ത് ഈ ബാലകൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ടെന്ന് അന്ത്രയോസ് കണ്ടുപിടിച്ചു. ഒന്നും ആലോചിച്ച് നോക്കിയേ. അപ്പം അന്ത്രയോസിൻ്റെ ശുശ്രൂഷ എങ്ങനെയുള്ളതായിരുന്നു? കർത്താവായ യേശു ക്രിസ്തു വചനം ശുശ്രൂഷിക്കുമ്പോൾ അന്ത്രയോസ് എന്താ ചെയ്തേ? ജനത്തിനിടയിൽ കൂടെ സഞ്ചരിക്കുകയായിരുന്നിരിക്കാം. പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ സഞ്ചരിച്ച് എന്ത് ചെയ്തു? അവൻ അവരെ ശ്രദ്ധിച്ചു. അവരുടെ വിശപ്പ്, ദാഹം, ക്ഷീണം, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ കൈവശം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ എന്ത് ചെയ്തു? അവരുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ആളായിരുന്നു അന്ത്രയോസ്.
മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞാൽ മാത്രമേ അവരുമായി ഒരു ആത്മബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അന്ത്രയോസിന് മനസ്സിലായത് ഈ പയ്യന്റെ കയ്യിൽ ഇത്രയും സാധനം ഉണ്ടെന്ന് അവന് തിരിച്ചറിയാൻ സാധിച്ചത്. അപ്പം നമ്മുടെ ജോലി എന്താണ്? മറ്റുള്ളവരെ ഒന്ന് നമ്മുടെ ഭവനത്തിൽ സുവിശേഷ വേല ആരംഭിക്കണം. ഇനി ഭവനത്തിന് പുറത്തേക്ക് നാം ഇറങ്ങുമ്പോൾ എന്തു ചെയ്യണം? മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കണമെങ്കിൽ അവരുമായി ഒരു നല്ല സുഹൃത്ത് ബന്ധം, ഒരു ആത്മബന്ധം നമുക്കുണ്ടാക്കണം. ആ ആത്മബന്ധം ഉണ്ടാക്കണമെങ്കിൽ എന്തു ചെയ്യണം? അവരുടെ ആവശ്യങ്ങളിൽ നാം എന്തു ചെയ്യണം? അവരോട് അതിനെ അറിയുകയും അവരുമായി എന്തു ചെയ്തു അത് പങ്കുവയ്ക്കുകയും അവർക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ എന്തു ചെയ്യും? നമ്മളെ ഒരു നല്ല സ്നേഹിതരായി അവർ കണ്ടെത്തിയാൽ മാത്രമേ യേശുവിൻ്റെ സ്നേഹിതരാക്കാനായിട്ട് നമുക്ക് അവരെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ആദ്യം അവരുടെ സ്നേഹിതരാകുക, എങ്കിലേ യേശുവിന് സ്നേഹിതരെ കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അടുത്തത് പറയുന്നത്, പെരുന്നാളിൽ നമസ്കരിക്കാൻ വന്ന യവനന്മാർ യേശുവിനെ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അത് യേശുവിനോട് ചെന്ന് പറയുന്നത് ഫിലിപ്പോസും അന്ത്രയോ ഫിലിപ്പോസ് എന്ന അന്ത്രയോസിനോട് പറഞ്ഞു. അവർ രണ്ടുപേരും എന്തു ചെയ്തു? യേശുവിനോട് പറഞ്ഞു. യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം മറ്റുള്ളവർ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരെ യേശുവിൻ്റെ അടുക്കലേക്ക് എത്തിക്കുക എന്ന ഒരു ദൗത്യം കൂടി നമുക്കുണ്ട്. അന്ത്രയോസ് ചെയ്തത് മൂന്ന് കാര്യങ്ങളും അതാണ്. ഒന്നെന്ത് ചെയ്തു? സ്വന്തം ഭവനത്തിൽ നിന്ന് സുവിശേഷ വേല അല്ലെങ്കിൽ സാക്ഷ്യം ആരംഭിക്കണം. ആത്മനേട്ടം ഉണ്ടാകേണ്ടത് സ്വന്തം ഭവനത്തിൽ നിന്നാണ്. രണ്ടാമത് എന്താണ്? ചുറ്റുപാടുമുള്ളവരുമായി ഒരു നല്ല ബന്ധം സ്ഥാപിക്കണം. അതിലൂടെ അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? യേശുവിനെ അറിയാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കും. മൂന്നാമത് എന്ത് ചെയ്യണം? യേശുവിനെ അറിയാത്തവരെ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കണം. അപ്പം ഇത് മൂന്നുമാണ് നമുക്ക് സുവിശേഷ വേലയിൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ആയിരിക്കുന്ന ഇടത്ത് നിന്ന് അപ്പോൾ സുവിശേഷ വേല ആരംഭിച്ചാൽ മാത്രമേ ലോകത്തിൻ്റെ അങ്ങേയറ്റം വരെ നമുക്ക് സാക്ഷികളായി തീരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അടുത്ത ഭാഗം എന്ന് പറയുന്നത് ബുധനാഴ്ചത്തെ ഭാഗം, പ്രയാസമുള്ള ജനത്തോടുള്ള ഇടപെടൽ. പ്രയാസമുള്ള ജന ആരാണ്? പ്രയാസമുള്ള ജനം കഠിന ഹൃദയരും അധമരുമായ പാപികൾ. അവരോടുള്ള ഇടപെടൽ, നമുക്കറിയാം യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് യേശുവിനെ സമീപിച്ചവരിൽ ചോദ്യങ്ങൾ ചോദിച്ച് യേശുവിനെ കുഴപ്പിക്കാൻ വേണ്ടി വന്നവരുണ്ട്. യേശുവിൻ്റെ ദിവ്യത്വം എന്തു ചെയ്തു? ഇവൻ ജ്ഞാനമുള്ളവൻ യഥാർത്ഥത്തിലാണോ എന്നറിയാനായിട്ട് യേശുവിൻ്റെ ജ്ഞാനം അളക്കാൻ വന്നവരുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചവരുണ്ട്. ദിവ്യ സത്യങ്ങൾ യേശുവിൽ നിന്ന് ഗ്രഹിക്കാൻ ആഗ്രഹത്തോടെ വന്നവരുമുണ്ട്. ഇവരോടൊക്കെ യേശു ഇടപെട്ടപ്പോൾ അവനെന്ത് ചെയ്തു? അവരുടെ താല്പര്യങ്ങളെ സൂക്ഷ്മബോധമുള്ളവനായി ശ്രദ്ധിച്ചിട്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ക്രമേണ അവൻ ദിവ്യസത്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും കഠിനപ്പെട്ട ഹൃദയമുള്ളവരായിരുന്നാലും അധമരായ പാപികളായിരുന്നാലും സ്വർഗരാജ്യത്തിൽ അവർക്കുള്ള സാധ്യത യേശു കണ്ടുകൊണ്ടാണ് അവരോട് ഇടപെട്ടത്. കാരണം കർത്താവായ മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? അവനെ ദൈവത്തിൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിച്ചവനാണ്. അങ്ങനെയാണെങ്കിൽ ആരംഭത്തിൽ സൃഷ്ടിക്കപ്പെട്ട തേജസ്സിൻ്റെ ഒരു പ്രതിഫലനം എല്ലാ മനുഷ്യരിലുമുണ്ട്, ഒരു ദൈവ തേജസ്. അതുകൊണ്ട് തന്നെ ആ സാധ്യതയിലേക്കാണ് കർത്താവായ യേശു ക്രിസ്തു വിരൽ ചൂണ്ടിയത്. അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള അവൻ്റെ പ്രതീക്ഷകൾ സഫലമാകുന്നതിലേക്ക് അനേകരെയും എഴുന്നേൽപ്പിക്കാനായിട്ട് അവൻ സാധിച്ചു. കാരണം ഒരു മനുഷ്യരും എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ നന്മകൾ ഉണ്ട്. അതവരിൽ ആ ദൈവ തേജസ് ഉള്ളതുകൊണ്ടാണ്. അധമരായും പാപത്തിലും മുഴുകി നാം ജീവിക്കുമ്പോൾ ആ തേജസ് പലപ്പോഴും എന്തു ചെയ്യുന്നു? തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു. അധമ ചിന്തകൾ നമ്മുടെ ദൈവിക തേജസ്സിൻ്റെയും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവിക പ്രഭാവത്തെയും എന്തു ചെയ്തു? ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ആഴ്ച ദൈവം ദിവ്യത്വം നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹമിട്ട് തന്നിട്ടുണ്ട്. നിത്യജീവൻ്റെ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലിട്ട് തന്നെയാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. ആ ആഗ്രഹത്തെ തമസ്കരിക്കത്തക്കവണ്ണം നമ്മുടെ മോശം പ്രവൃത്തികൾ വലുതാകുമ്പോഴാണ് അല്ലെങ്കിൽ അധികരിക്കുമ്പോഴാണ് നമുക്ക്
കഠിന ഹൃദയമുള്ള മനുഷ്യരായി മാറുവാൻ സാധിക്കുന്നത്. പക്ഷേ അവരിൽ പോലും ആ ദിവ്യ തേജസ്സിൻ്റെ ഒരു പ്രതിഫലനം കാണാൻ യേശുവിന് സാധിച്ചു. യേശു അങ്ങനെയാണ് അവരോട് ഇടപെട്ടത്. അതുകൊണ്ടാണ് ചുങ്കക്കാരനായ മത്തായി എന്തു ചെയ്തു, ദൈവത്തിങ്കിലേക്ക് വന്നത്. അതുപോലെ തന്നെ പാപികളായിരുന്ന അനേകം പേരെ എന്തു ചെയ്തു, അവൻ്റെ വചനം കേട്ട് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ അവൻ പറയുന്നത് സത്യമാണെന്നറിഞ്ഞിട്ടും അനേക യഹൂദന്മാരെന്ത് ചെയ്തു, കഠിന ഹൃദയരായി ഇരുന്നിട്ടുമുണ്ട്. നമുക്കൊന്ന് നോക്കാം, ഇവിടെ മൂന്ന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 4:18-19, അത് നമ്മുടെ മനപ്പാഠ വാക്യമാണ്. അതിലെന്താണ് പറയുന്നത്? നമ്മുടെ മനപ്പാഠ വാക്യം എന്താണ്? എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. പത്രോസിനോടും യോഹന്നാനോടും ദൈവം പറയുകയാണ്. മർക്കോസ് 12:28-34 ശാസ്ത്രികൾ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, മുഖ്യ കൽപ്പന ഏതാണ്? യേശു അവനോട് പറയുകയാണ്, എന്താണ് മുഖ്യ കൽപ്പന? നിൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സേവിക്കണം. അതുമാത്രമാണോ? നിൻ്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളാണ് മുഖ്യമായ കൽപ്പന എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് അവനോട് നിന്നിട്ട് അവൻ പറയുകയാണ്, നീ പറഞ്ഞത് സത്യമാണ്, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് അവൻ പറയുമ്പോൾ യേശു അവനോട് പറയുന്നൊരു വാക്യമുണ്ട്, നീ ദൈവരാജ്യത്തോട് അകന്നവനല്ല. മൂന്നാമത് ലൂക്കോസിൻ്റെ സുവിശേഷം 23:39-43. അവിടെ കർത്താവ് ക്രൂശിലെ കള്ളനോട് പറയുകയാണ്, നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. ഈ മൂന്ന് ഭാഗത്തിനും ഒരു സമാനതയുണ്ട്. ഇവർ മൂന്ന് പേരും എന്തു ചെയ്തു, ദൈവരാജ്യത്തിന് യോഗ്യരും സാധ്യതയുമുള്ളവരായി ദൈവം കണ്ടവരായിരുന്നു. മീൻപിടുത്തക്കാരായ പത്രോസും യോഹന്നാനോടും പറയുകയാണ്, എന്താണ്, നിങ്ങളെ ഞാൻ എന്തു ചെയ്യും, മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അപ്പം മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൻ്റെ വേലക്കാരാക്കാനായിട്ട് അവരെ ദൈവം എന്തു ചെയ്തു, കണ്ട് തിരഞ്ഞെടുത്തു. ശാസ്ത്രിയോട് പറയാണ്, നീ സ്വർഗരാജ്യത്തിന് എന്തു ചെയ്തു, അകന്നവനല്ല, നീ സ്വർഗരാജ്യത്തോട് അടുത്തവനാണ്. നാം നീ സത്യം പോലെ എന്തു ചെയ്തു, മനസ്സിലാക്കുകയും അതിനെ അംഗീകരിക്കാനുള്ളൊരു മനസ്സും നിനക്കുണ്ട്. പിന്നെ പറയാണ്, ക്രൂശിലെ കള്ളനോട് പറയാണ്, അവസാന നിമിഷമാണെങ്കിലും എന്തു ചെയ്തു, നിനക്ക് മാനസാന്തരം എന്നൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. അപ്പം ക്രിസ്തു പോയ സ്ഥലങ്ങളിലെല്ലാം ക്രിസ്തു കണ്ടത് ആത്മീയ സാധ്യതകളെയാണ്. ഏറ്റവും അസാധ്യമായ സാഹചര്യങ്ങളിലും ദൈവരാജ്യത്തിന് സാധ്യതയുള്ള വ്യക്തികളെ അവന് കാണാൻ സാധിച്ചു. നമ്മുടെ സഭയുടെ വളർച്ചയ്ക്കും നമ്മുടെ സാക്ഷീകരണത്തിൻ്റെ ഭാഗമായി സുവിശേഷ വേല വർദ്ധിക്കുന്നതിനും ഈ ഒരു കാഴ്ചയാണ് നമുക്കുണ്ടാവേണ്ടത്. ആത്മീയ സാധ്യതകളെ കാണാൻ നമുക്ക് സാധിക്കണം. ആത്മീയ അവസരങ്ങൾ നമ്മുടെ മുന്നിൽ തുറക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം, അതിൽ നന്നായിട്ടിടപെട്ടുകൊണ്ട് ആ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് ദൈവരാജ്യത്തിന് സാധ്യതയുള്ള വ്യക്തികളെ നമ്മൾ എന്തു ചെയ്യണം, കണ്ടെത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ വ്യാഴാഴ്ചത്തെ ഭാഗം, ദൈവാധീനമായ അവസരങ്ങൾ അനുഭവവേദ്യമാക്കുക. ചില അവസരങ്ങൾ നമുക്ക് ദൈവഗത്യാ കടന്നു വരും. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ. ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ വേണ്ടി ത്രോവാസിൽ ചെന്നപ്പോൾ എന്തു ചെയ്തു, കർത്താവിൻ്റെ പ്രവൃത്തിക്കായി എനിക്കൊരു വാതിൽ തുറന്നു കിട്ടിയപ്പോൾ എൻ്റെ സഹോദരനായ തീത്തോസിനെ കാണാഞ്ഞിട്ട് മനസ്സിൽ സ്വസ്ഥതയില്ലായിയാൽ ഞാൻ അവരോട് യാത്ര പറഞ്ഞ് മക്കധോന്യയ്ക്ക് പുറപ്പെട്ടു. അതായത് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിനൊരു വാതിൽ തുറന്നു കിട്ടിയപ്പോൾ എന്തു ചെയ്തു, നാളെ ചിലപ്പോൾ ആ വാതിൽ അടഞ്ഞേക്കാം, അതുകൊണ്ട് കിട്ടിയ അവസരം എന്തു ചെയ്തു, പിടിച്ചെടുക്കുകയും അതിൻ്റെ സാധ്യതകൾ കണ്ട് പൗലോസ് അപ്പം തന്നെ യാത്രകൾ തിരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പം അവസരങ്ങളെ കാണുന്നതിന് നമ്മുടെ കണ്ണുകൾ തുറക്കണം. അതിനെ വ്യക്തമായി ഉപയോഗിക്കുന്നതിന് നമ്മുടെ മനസ്സിന് സാധിക്കണം. പട്ടണങ്ങളിലും പ്രവിശ്യകളിലും ദേശങ്ങളിലും എല്ലാം എന്തു ചെയ്തു, തുറന്ന വാതിലുകൾ നമുക്ക് മുമ്പിലുണ്ട്. സുവിശേഷം അറിയിക്കാൻ ഒരുപാട് വാതിലുകൾ നമുക്ക് മുൻപിൽ തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ
തുറന്ന വാതിലുകളെ കാണാനും ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവം നമ്മുടെ അകക്കണ്ണുകളെ തുറക്കണം എങ്കിൽ മാത്രമേ സാധിക്കൂ ഫിലിപ്പോസിനോട് എന്ത് ചെയ്തു ദൈവം പറഞ്ഞു വെളിച്ചം അന്വേഷിക്കുകയും സുവിശേഷം സ്വീകരിക്കാനായിട്ടും എത്യോപ്യനായ ഷണ്ടൻ തയ്യാറായിരിക്കുകയാണ് ഫിലിപ്പോസിനെ എന്ത് ചെയ്തു ആത്മാവ് അവിടെ പരിശുദ്ധാത്മാവ് അവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത് അവിടെ എത്യോപ്യൻ ആവശ്യമായ വേല ചെയ്ത് യെശയ്യാ പ്രവചനം വായിച്ചുകൊണ്ടിരുന്ന അവനെ അത് ഗ്രഹിച്ചു കൊടുത്ത് അവനെ വെള്ളം കണ്ടെടുത്ത് എന്ത് ചെയ്തു അവൻ സ്നാനപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ അവനെ സ്നാനപ്പെടുത്തി തൻ്റെ ദൈവ വേല പൂർത്തീകരിക്കുകയാണ് അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ ദൈവത്തെ കാണുവാനും കേൾക്കുവാനും എന്ത് ചെയ്തു ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തെത്തുവാൻ ദൈവം നമുക്ക് അവസരം തന്നാൽ സത്യവുമായി അവരെ നമ്മളെ അവരുടെ പക്കൽ നമ്മളെ എത്തിക്കാനായിട്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മളെ സഹായിക്കും അതുകൊണ്ട് എന്തു ചെയ്യണം നമുക്ക് ലഭിക്കുന്ന സുവിശേഷത്തിന് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കാൻ പാടില്ല കാരണം കൊയ്ത്ത് വളരെയുണ്ട് വേലക്കാരോ ചുരുക്കം അതാണ് നമ്മുടെ അവസ്ഥ ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിനെന്ന് പറഞ്ഞു അപ്പോൾ കൊയ്ത്തിന് ദൈവം നമ്മളെ അയക്കേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യണം അവനോട് പ്രാർത്ഥിക്കണം കാരണം അനേകം പേരെന്ത് ചെയ്തു ദൈവത്തിൻ്റെ വേലയ്ക്കായി കടന്നു വരേണ്ടതുണ്ട് യേശുവിനെ അറിഞ്ഞ് കടന്നു വരേണ്ടതുവരുണ്ട് പക്ഷെ എന്ത് ചെയ്യണം സാക്ഷീകരിക്കാനായിട്ട് ആളുകളില്ല വേലക്കാരോ ചുരുക്കം അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മളെന്ത് ചെയ്യണം ഏറ്റവും നന്നായി ഉപയോഗിക്കണം യേശുവിൻ്റെ കണ്ണിലൂടെ നമ്മൾ എന്ത് ചെയ്യണം ഓരോ ദൈവ പൈതലിനെയും ഓരോ മനുഷ്യരെയും കാണണം ദൈവ പൈതലിനെ മാത്രമല്ല ഓരോ മനുഷ്യരെയും കാണണം അവരോരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ അവകാശികളാണെന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം ഞാൻ ഈ കാണുന്ന മനുഷ്യൻ അധവനായിരിക്കാം ഇടപെടാൻ പ്രയാസമുള്ള ആളായിരിക്കാം പക്ഷേ എന്ത് ചെയ്യണം അവനും ദൈവത്തിൻ്റെ ഒരു തേജസ് അവനിലുണ്ട് അതുകൊണ്ട് ഇവനെയും എന്ത് ചെയ്യണം ദൈവരാജ്യത്തിൻ്റെ പൗരനായിട്ട് ദൈവം എണ്ണിയിരിക്കുന്ന ആളാണ് അതുകൊണ്ട് അവനെ എന്ത് ചെയ്യണം ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരണം അങ്ങനെ നമ്മുടെ ആത്മനേട്ടത്തിനായി നാം ഇറങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ദൈവം നമുക്ക് തരുന്ന അവസരങ്ങളെ നാം എന്ത് ചെയ്ത് ഉപയോഗിക്കണം അതിനായിട്ട് ചുറ്റുപാടുമുള്ള ജനത്തോട് ദൈവത്തിൻ്റെ സുവിശേഷം പഠിപ്പിക്കാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുവാനായിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം യേശു ജനത്തെ കണ്ടതുപോലെ തന്നെ ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി മാറ്റത്തക്കവണ്ണം ഉതകുന്നവരാണ് ഇവരെന്ന് ഉള്ള ഒരു അകക്കണ്ണുകളോടെ എന്ത് ചെയ്തത് ഒരു ആത്മീയ കാഴ്ചയിലൂടെ ജനത്തെ കാണുവാൻ നമുക്ക് സാധിക്കണം അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിനും ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിനും അനുരൂപരായിരുന്നു കൊണ്ട് സുവിശേഷ വേലയിലായിത്തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ ആമേൻ ുമായി മേഘത്തേരതിൽ എൻ പ്രിയ രക്ഷകരുമ ശോഭിക്കുമാതിനം പ്രധാന ദൂതൻ തൻ കാഹളം കേട്ടിടുമ്പോൾ ശുദ്ധരിൻ ഗണമുയർക്കുമക്ഷയരായി
മറുരൂപം പ്രാപിക്കും അന്നാളിൽ നാം. ദുഃഖാദികൾ മാറിടുമാദിനം നമുക്കായൊരുക്കിയ അത്ഭുത ഭവനം കർത്തൻ വരവിനായൊരുങ്ങിടുക. സർവമിഴികളും ദർശിച്ചിടുമാ പ്രത്യക്ഷതയൻ യേശു വരുമ്പോ.